അസ്സലാമലൈക്കും. അപ്പോൾ ഇന്നാണ് ഈവനിങ് സ്നാക്കായിട്ട് ഈ ഒരു ക്യാരറ്റ് കേക്ക് ആക്കിയത്. ക്യാരറ്റ് കേക്ക് ആക്കുക സുലഭ, ഞങ്ങൾക്ക് വേഗം ആക്കിയിട്ട് എടുക്കുക. അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടേക്കറേ ക്യാരറ്റ് കേക്ക്. ಇದಕ್ಕೆ മുന്നുള്ള ഒരു കടല വേലയുടെ ഒരു കേക്ക് ആക്കിയിട്ടുണ്ട്. അതേ സെയിം അതേപോലെ ഇതും ആക്കറ് നല്ല ഈസി ആയിട്ട് സുലഭത്തിൽ ഞങ്ങൾക്ക് ആക്കിയിട്ട് എടുക്കുക. ഇതുപോലെ ഞാൻ ഒരു തെല്ല് നെയ്യ് ഇട്ട് കൊടുത്തിട്ട് ഒരു പാൻ വെച്ചിട്ട് ആ നെയ്യ് ഒന്ന് ചൂടായി വന്നാൽ പിന്നെ ഒരു തെല്ല് കൊട്ട ദ്രാക്ഷി ഒന്ന് ഫസ്റ്റ് വറുത്തെടുക്കണം. ഇപ്പോൾ കൊട്ട ദ്രാക്ഷി ഇല്ലെങ്കിലും കാലി ക്യാരറ്റ് അങ്ങനെ കേക്ക് ആക്കിയിട്ട് എടുക്കണം. ഞങ്ങൾക്ക് കൊട്ട ദ്രാക്ഷി ഇടാണ്ട് ഇട്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിട്ടിക്കറ്. ഇനി അതേ നെയ്ക്ക് ഞാൻ 2 കപ്പ് ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ആക്കിയത് ഇട്ട് കൊടുത്തത്, 2 കപ്പ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ഈ നെയ്യിലൊന്ന് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ചുമ്മ നേരം ഇതാക്കൊണ്ടില്ല, ഈ ജസ്റ്റ് ഇതിലൊരു പച്ച മണയിക്കറല്ലേ അതൊന്ന് പോകേണ്ട കൊടുത്തോളാം. ജസ്റ്റ് ഇതുപോലെ നല്ലൊന്ന് അടിമേലാക്കിയിട്ട് ഇതിക്ക് ഷുഗറെല്ലാം ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തേം കയത്ത്. അപ്പോൾ ഇതിൽ പച്ച മണ്ണെല്ലാം പോയിട്ട് ഇത് തെല്ല് ബാടിയോണ്ട് വന്നത് ഇത്രയും മയ്യാവോ. ഇനി ഇതിക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുക. 2.5 ടേബിൾ സ്പൂൺ ഷുഗറും പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഏലത്തരപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് ചെന്ന മിക്സ് ആക്കിയിട്ട് എടുത്തേം കയത്ത്. അപ്പോൾ ഷുഗറെല്ലാം ചെന്ന മിക്സ് ആയിട്ട് ഇത്രയും മയ്യാവും. ഇനി ഞാൻ സ്റ്റവ് ഓഫ് ആക്കി കൊടുക്കുക. ഇനി ഇതിക്കൊരു മുട്ടയുടെ മിക്സ് റെഡി ആക്കണം. അപ്പോൾ ഒരു 5 മുട്ട ഞാൻ ഇതുപോലെ ഒരു ബൗളിൽ ഇട്ട് കൊടുത്തത്. ಅದಕ್ಕೆ ഒരു തെല്ല് ഉപ്പ്, ടേസ്റ്റിಗೆ ಬೇನಾಯ್ತರ ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഏലത്തരപ്പൊടി, 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഷുഗർ. ഇനി പാൽപ്പൊടിയുടെ ബദലിಗೆ ഞങ്ങൾക്ക് പാൽ വേണമെങ്കിൽ ബീത്ത ഒരു 1/2 ഗ്ലാസ് അത്ര പാൽ ബീത്തെങ്കിൽ മയ്യാവും. ചുമ്മ ബീത്തണ്ട, ചെറിയൊരു ഗ്ലാസ്സിൽ ഒരു 1/2 ഗ്ലാസ് പാൽ ബീത്തിട്ട് ഇതുപോലെ ചന്ത മിക്സ് ആക്കി എടുക്കണം. ഇനി ഞങ്ങൾ അത് ക്യാരറ്റ് മിക്സ് ഞങ്ങൾ ക്യാരറ്റ് ഇതുപോലെ ആക്കി വെച്ചത് അത് ചൂട് തണിഞ്ഞാൽ പിന്നെ ചപ്പയാൽ പിന്നെ ഇതിക്ക് ഇട്ട് കൊടുക്കണം. ഇട്ടിട്ട് ചന്ത മിക്സ് ആക്കി എടുത്തേം കയത്ത്. ഇതുപോലെ മിക്സ് ആക്കി ഞങ്ങൾക്ക് ഇനി പാനൊക്കെ ബീത്തിട്ട് കേക്ക് ആക്കി എടുത്തേം കയത്ത്. ഇതൂടെ മിക്സ് ആക്കി വെച്ചത് ഇനി ഞങ്ങൾ സ്റ്റവ് ഓൺ ആക്കിയിട്ട് ചെറിയൊരു പാൻ വെച്ച് കൊടുത്തത്. ഞാൻ ചെറിയ പാത്രത്തിലാക്കരുത്. അപ്പോൾ ഈ ഒരു പാൻ ഒന്ന് ചൂടായി വന്നാൽ പിന്നെ ഇതിക്കൊരു തെല്ല് നെയ്യ് തോത്തി കൊടുക്കണം. ഫസ്റ്റ് എല്ലാ സൈഡും ഒന്ന് നെയ്യ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ പാൻ നല്ല ചൂടായാൽ പിന്നെ ഞങ്ങൾക്ക് ഇതിക്ക് മിക്സ് ബീത്തി കൊടുക്കുക. ക്യാരറ്റ് മിക്സ് ബീത്തിയിൽ പിന്നെ ലോ ഫ്ലെയിമിൽ ബേക്കണം. തീ കൂട്ടി ബേക്കണ്ട, ജോറാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഞങ്ങൾക്ക് ഇതൊരു 20 മിനിറ്റ് കുക്കാക്കിയിട്ട് എടുക്കണം. ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് വേണിട്ടില്ല, ഒരു 20 മിനിറ്റിൽ ഇത് നല്ല ബെന്തിട്ട് കിട്ടും. അപ്പോൾ അതിൽ അടിക്ക് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടാണ്. തട്ട് വെച്ചിട്ട് ഇതുപോലെ ലോ ഫ്ലെയിമിൽ ഞങ്ങൾക്ക് കുക്കാക്കിയിട്ട് എടുത്തേം കയറ്റാം. അപ്പോൾ അതിൽ ഇടയ്ക്ക് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ട് ഞങ്ങൾ ഫസ്റ്റിക്ക് ഫ്രൈ ആക്കി വെച്ച കൊട്ട ദ്രാക്ഷി ഉണ്ടല്ലേ അത് ഇങ്ങനെ വെച്ച് കൊടുത്തേം കയറ്റി. ഇതിൻ്റെ മേൽക്ക് ഫസ്റ്റിಗೆ ഞങ്ങൾ ഇത് ഇട്ടെങ്കിൽ അടിക്ക് പോകേണ്ടത് താളുണ്ട്. അപ്പം മേലെ നിൽക്കൊണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ മേലെ ഇട്ട് കൊടുത്തേം കയറ്റ്. ഇതിവിടെ നല്ല ബെന്തരുത്. ഇത് ഇങ്ങനെ ഒരു കത്തി ചാക്ക് വെച്ചിട്ട് നോക്കിയാൽ കയറ്റി ഞങ്ങൾക്ക്. അപ്പോൾ ഇതുപോലെ ചാക്ക് നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് ബെന്തിട്ടെടുത്ത ഇനി ഇതിനാണ് സ്റ്റവ് ഓഫ് ആക്കിയിട്ട് ഒരു 1 മിനിറ്റ് ഇങ്ങനെ പിന്നെ ബേക്കറ്. ചുമ നേരം വേണ്ട, ഒരു തെല്ല് നേരം വെച്ചെങ്കിൽ ഞങ്ങൾക്ക് ഇതിൽ സൈഡെല്ലാം ഒന്ന് പൊട്ടിട്ട് പണ്ട് നല്ല ഇലകിയിട്ട് കിട്ടും. ഇപ്പോൾ ഇവിടെ നല്ല സൈഡെല്ലാം ഇതുപോലെ പൊട്ടു ഇലകിയിട്ട് നല്ല. ഇനി ഇതൊന്ന് പ്ലേറ്റ് കിട്ട് കാട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ നല്ല ടേസ്റ്റി ക്യാരറ്റ് കേക്ക് കൂടെ റെഡി ആയത്. അപ്പോൾ ഇതിൽ അടിഭാഗം ഇങ്ങനെ ഉണ്ട്, കരിഞ്ഞിട്ട് എന്തോ ഇല്ല, നല്ല ഇങ്ങനെ ചന്തമായിട്ട് കിട്ടുക. ഞങ്ങൾക്ക് അടിയിൽ തട്ട് വെച്ചിട്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് എത്ര ടൈം ജാസ്തി ആയെങ്കിലും അടിക്കറിയില്ല, നല്ലതായിട്ട് കിട്ടുക. അപ്പോൾ നിങ്ങൾ ആക്കുമ്പോൾ അടിക്ക് തട്ട് വെച്ചെങ്കിൽ ആയിട്ട്. അപ്പോൾ ഇതൊന്ന് കട്ടാക്കിയിട്ട് കട്ടുക, നല്ല ടേസ്റ്റി ആയിട്ടേക്കറി. ഇത് നിങ്ങൾ ഒന്ന് ട്രൈ ആക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും ഇത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരം പേർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആക്കൂ, കമൻറ്റ് ആക്കൂ. പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സുകളെ ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കിയിട്ട് കൊടുക്കൂ. ആരെങ്കിലും ഫസ്റ്റ് ആയിട്ട് എൻ്റെ ചാനൽ കണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആക്കൂ. ഇൻഷാ അല്ലാഹ് ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.